നമസ്കാരം, ഞാൻ അശോക് നെന്മാർ. സെൻ ബുദ്ധിസത്തിന്റെ വേറൊരു ചെറിയ കഥയുമായിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. ഒരിക്കല് ഒരു വൃദ്ധനായ വ്യക്തി പുഴയുടെ ഓരത്ത് ധ്യാനിക്കുകയായിരുന്നു. ധ്യാനം കഴിഞ്ഞ് വളരെ പതുക്കെ അദ്ദേഹം കണ്ണു തുറക്കുന്ന സമയത്ത് കണ്ട ഒരു കാഴ്ച, പുഴയിലൂടെ ഒരു തേൾ നിസ്സഹായനായി ഒഴുകിപ്പോകുന്നൊരു കാഴ്ചയാണ് കണ്ടത്. അദ്ദേഹം വേഗം പുഴയിലേക്ക് ചാഞ്ഞു നിൽക്കുന്ന മരക്കൊമ്പിലേക്ക് കയറുകയും ആ തേളിനെ രക്ഷപ്പെടുത്താനായി കൈ ഇടുകയും ചെയ്തു. പുഴയിലേക്ക് കൈ കടത്തുകയും ചെയ്തു. കൈ ഇട്ട വൃദ്ധന്റെ കൈയിലേക്ക് ആ തേളൊന്ന് കുത്തി. അദ്ദേഹം പെട്ടെന്ന് കൈ വലിച്ചു. വീണ്ടും രക്ഷപ്പെടുത്താനായിട്ട് അദ്ദേഹം പുഴയിലേക്ക് കൈയൊന്ന് ഇട്ടു. വളരെ ശക്തമായി രണ്ടാമതും തേള് അദ്ദേഹത്തിന്റെ കൈയിലേക്ക് ഒന്ന് കുത്തി. ഇത് കണ്ടിരുന്ന ഒരു യുവാവ് അദ്ദേഹത്തോട് ചോദിച്ചു, താങ്കൾ എന്ത് ഭ്രാന്തമായ പ്രവൃത്തിയാണ് ചെയ്യുന്നത്? കാരണം തേള് കുത്തുന്ന ഒന്നാണെന്നും അത് കുത്തിയാൽ താങ്കളുടെ ജീവൻ നഷ്ടമാവുമെന്ന് വ്യക്തമായൊരു ബോധ്യമുണ്ടായിട്ടും എന്തുകൊണ്ടാണ് അതിനെ രക്ഷപ്പെടുത്താൻ നിങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്? അപ്പോൾ ആ വൃദ്ധൻ പറഞ്ഞു, കുത്തുക എന്നുള്ളത് തേളിന്റെ സ്വഭാവമാണെങ്കിൽ രക്ഷപ്പെടുത്തുക എന്നുള്ളത് എന്റെ സ്വഭാവമാണ്. അതുകൊണ്ട് തന്നെ അത് അതിന്റെ പ്രവൃത്തി ചെയ്യുന്നു, ഞാൻ എന്റെ പ്രവൃത്തി. ആ തേളിന് കുത്തുക എന്നുള്ള ആ സ്വഭാവം മാറ്റാത്തിടത്തോളം കാലം ഞാൻ എന്തിനാണ് നന്മ ചെയ്യുന്ന എന്റെ സ്വഭാവം മാറ്റുന്നത്? കുഞ്ഞുണ്ണി മാഷിന്റെ ഒരു കവിതയുണ്ട്, വലിയൊരു ലോകം നന്നാവാൻ ചെറിയൊരു മന്ത്രം ഞാൻ കാതിലോതാം, ആദ്യം സ്വയം നന്നാവുക. ആ രണ്ടുപേര് കവിതയിലുണ്ട് എല്ലാ കാര്യങ്ങളും. ഒരു ഇംഗ്ലീഷിലൊരു ചെറിയൊരു പ്രോവർബ് കൂടിയുണ്ട്, ബ്യൂട്ടി catches the attention, character catches the heart. സ്വഭാവം, അവിടെയും ഏറ്റവും പ്രധാനം നമ്മുടെ സ്വഭാവമാണ്. ഗാന്ധിജി പറഞ്ഞൊരു ഒരു കാര്യമുണ്ട്, വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യം തന്നെ സ്വഭാവ രൂപീകരണമാണ് എന്ന്. നാം മരിക്കുമ്പോൾ അവശേഷിക്കുന്നത് നമ്മുടെ ഏറ്റവും നല്ല സ്വഭാവം തന്നെയാണ്, നമ്മൾ ചെയ്ത നന്മകൾ തന്നെയാണ്. അത്തരമൊരു നന്മകൾ നിലനിർത്താൻ നമ്മൾക്ക് ഓരോരുത്തർക്കും കഴിയട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി